ഈ തക്കാളിക്കറി ചപ്പാത്തിക്കും ചോറുക്കും ഒക്കെ നല്ല അടിപൊളിയാട്ടോ. 1 കപ്പ് ചിരകിയ തേങ്ങയും 1 ടേബിൾ സ്പൂണ് മല്ലിയും 1 ടീസ്പൂണ് മുളക് പൊടി 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂണ് വലിയ ജീരകവും 2 പട്ടയും 2 ഏലക്കയും 1/2 ടീസ്പൂണ് കുരുമുളകും 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ചൂടായ പാനിലോട്ട് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് കടുകും ചെറിയ ജീരകവും കൂടെ ഇട്ടുകൊടുക്കാം. 1/2 കഷ്ണം സവാള കട്ട് ചെയ്തതും കൂടെ ഇതിലോട്ട് ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. 2-3 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും 1 തണ്ട് കറിവേപ്പിലയും 1 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ഇട്ടുകൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അരച്ചെടുത്ത അരപ്പ് ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. എന്നിട്ട് എണ്ണയിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അരച്ചെടുത്ത ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുക്കാം. 4 ചെറിയ തക്കാളി ഇതുപോലെ വരഞ്ഞെടുത്തതിന് ശേഷം ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് 1.5 മിനിറ്റ് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് 1/2 ടീസ്പൂണ് സാമ്പാർ പൊടിയും കൂടെ ചേർത്തെടുക്കാം. കുറച്ച് പുളി ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.